ട്രഷറികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത് 22 മുതൽ ഒപ്പിട്ടിട്ടുള്ള ഒരു ചെക്കും ഒരു ബില്ലും പാസാക്കാൻ വേണ്ടി പാടില്ല എന്നാണ്. ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഇതിനകം തന്നെ ശക്തമായ പ്രതിഷേധം ഈ ധന മാനേജ്മെന്റ് സംബന്ധിച്ച് ഉയർന്നു വന്നിരുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ കീഴിലാണ് തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുന്നത്. പഞ്ചായത്തുകൾ വഴി നടപ്പാക്കുന്ന ആ തൊഴിലുറപ്പ് പദ്ധതിയിൽ പണിയെടുപ്പിച്ച തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾക്ക് 7 മാസം വരെയുള്ള കൂലി കുടിശ്ശികയാണ് വരുത്തി വെച്ചിട്ടുള്ളത്. ഇന്ത്യ രാജ്യത്ത് തന്നെ സർക്കാരിന്റെ ഖജാനയിൽ നിന്ന് ദുർബല ജനവിഭാഗങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ് കേരളം. ആ സംസ്ഥാനത്ത് വികലാംഗ പെൻഷനും വാർദ്ധക്യകാല പെൻഷനും അടക്കം കുടിശ്ശിക വരുത്തിയിരിക്കുകയാണ്. അപ്പൊ ഉമ്മൻചാണ്ടി പറയാണ് അതൊന്നും പഞ്ചായത്ത് പണം കൊടുക്കാഞ്ഞിട്ടാണ് എന്നാണ്. സ്വന്തം കഴിവുകേട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ചുമലിലിട്ട് രക്ഷപ്പെടാനാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പരിശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് എന്ന് പഞ്ചായത്തിലെ പ്രതിനിധികൾക്കറിയാം. ആ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ളവർ മാത്രമല്ല, കോൺഗ്രസുകാരുമുണ്ട്. അപ്പൊ കോൺഗ്രസുകാരും UDF-കാരുമായിട്ടുള്ള തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലി ഇനത്തിൽ കിട്ടേണ്ട തുക കിട്ടിയിട്ടുണ്ടോ? അവരാ വ്യക്തമാക്കേണ്ടത്. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത്, അതുപോലെ ജില്ലയിൽ പല ഗ്രാമപഞ്ചായത്തുകളും UDF ഭരിക്കുന്നുണ്ട്. ആ UDF ഭരിക്കുന്ന പഞ്ചായത്തുകൾക്കെല്ലാം ഈ തുക കിട്ടിയിട്ടുണ്ടോ? ഈ നാട്ടിലെ ജനങ്ങളോട് ഉമ്മൻചാണ്ടിയുടെ ഈ അവകാശവാദത്തിന്റെ അടിസ്ഥാനത്തിൽ, ഈ ആക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിൽ അവര് കൂടി മറുപടി പറയാൻ ബാധ്യസ്ഥമാണ്.